ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നമ്മുടെ MX ഓഫ് റോഡ് മാസ്റ്ററുടെ പുതിയൊരു പാർട്ടായിട്ടാണ്. എത്രാമത്തെ പാർട്ടാണോ എന്തോ ഓട്ടെ. നമ്മളെ 7ാമത്തെ ലെവലാണ് ഗൈസ്. മിനിറ്റ് ഗൈസ്, ഇതിൻ്റെ മ്യൂസിക് എനിക്കൊന്ന് ഓഫാക്കണം. മ്യൂസിക് കഴിഞ്ഞ കളി ഇത് കുറേ കളിച്ചായിരുന്നു ഗൈസ്. ചത്തു. നമുക്ക് ഇതിനാണെങ്കിൽ നമ്മളിന്നൊരു 3 ലെവൽ കംപ്ലീറ്റ് ആക്കാനാണ് ഗൈസ്. അപ്പം നമ്മളിന്നൊരു 3 ലെവൽ കംപ്ലീറ്റ് ആക്കാനാണ് ഗൈസ്. ഇടിക്കല് ചത്തു ഗൈസ്. ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് അവിടെ ഇടിച്ച് ചത്തില്ല. അതിനെക്കാളും ഇച്ചിരി കൂടെ ദൂരം, ഇച്ചിരി ഉള്ളു. ഓ, എന്തൊരു കഷ്ടം. ഇത് നമ്മൾ അവിടെ ഉള്ളതിനേക്കാളും ഇച്ചിരി കൂടെ വീതിയുണ്ട്, നീളമുണ്ട്. അങ്ങനെ ഫസ്റ്റ് ചെക്ക് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഫിനിഷിങ് ആ. പക്ഷെ അങ്ങനെ നമ്മൾ 8ാമത്തെ ലെവലായി. എട്ടാമത്തെ ലെവലാണ് ഗൈസ്. ഇപ്പോൾ ഇതെന്തോന്നു? യു ഡേ, ഇങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഫസ്റ്റ് ചെക്ക് പോയിന്റ്. നമ്മളെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ചത്തു. ഇവിടെ ട്രെയിനല്ലേ പോകണ്ടേ? അതുകൊണ്ട് അതിൽ കൂടെ ചാടണമായിരിക്കും. ഇനി അതുവഴിയാണ്. ഇതുവഴിയാണ്. ഇവിടെ ഇവന്മാരൊരു സൈൻ ബോർഡ് പോലും വെക്കുന്നില്ല. വഴി മനസ്സിലാവില്ല. അതാണ് ഫിനിഷിങ്. ഓക്കെ, 10ാമത്തെ ലെവലാണ്. ഇത് 7ാമത്തെ ലെവലുണ്ട്. അല്ല, ഇത് 10ാമത്തെ ലെവൽ തന്നെയാണ്. ഇത് സ്മൂത്താ, കൊള്ളാം. ഇതൊരു 9ാമത്തെ ലെവൽ കൂട്ടി പാടൊന്നുമല്ല. ഫസ്റ്റ് ചെക്ക് പോയിന്റ്. ഇനി ഇങ്ങനെയല്ലേ? അല്ല വേണ്ട വീണ്ടും. സൂപ്പർ, കൊള്ളാം. ഇത് മറ്റേ ടെമ്പിൾ റൂമിലൊക്കെ ഉള്ളതല്ലേ? ഇനി ഇവിടെ ക്ലിക്ക് ചെയ്താലേ വരത്തുള്ളൂ. ഞാൻ അപ്പുറത്ത് ഈ വീഡിയോ ഷൂട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വാവ്, സൂപ്പറാ. എന്തൊരു കഷ്ടമാണ്. നമ്മൾ തുടങ്ങിയത് 6ാമത്തെ ലെവൽ വെച്ചല്ലേ? അല്ല, 7ാമത്തെ ലെവൽ വെച്ചാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ 8 കഴിഞ്ഞ് 9 കഴിഞ്ഞ് 10 ഇപ്പോൾ താണ്ട കഴിയും. നമ്മൾ 3 ലെവൽ തീർക്കുമെന്നാണ് പറഞ്ഞത്. ഈ ലെവലും കൂടെ നമ്മൾ ഇതിനകത്ത് തീർക്കും. നമ്മളൊരു ലോങ് ആയിട്ട് വീഡിയോ ഇടാറില്ല. വീഡിയോ ഇട്ടാൽ നിങ്ങൾ കാണത്തില്ലായിരിക്കും. കുറേ പേര് പറഞ്ഞു ലോങ് ആയിട്ട് വീഡിയോ ഇടാൻ. പക്ഷേ നമ്മളൊരു 1K കമൻ്റാണ് നോക്കുന്നത്. 1K ആൾക്കാർ ലോങ് ആയിട്ട് വീഡിയോ ഇടാൻ പറഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് ലോങ് ഇടും. അതായത് ലൈവ് തന്നെയാണ്. ലൈവ് ഇടും, മറ്റേ ഇങ്ങനത്തെ വീഡിയോ ഇടും ലോങ്. അടുത്ത ചെക്ക് പോയിന്റ് എത്തി. അപ്പം നമ്മൾ ഇതുവരെയായിരുന്നു വരണ്ടേ? നമ്മൾ മണ്ടേ കൂടെ ആയിരുന്നു വരേണ്ടത്. നമ്മളങ്ങ് പറഞ്ഞു തന്നു. ഇനി അടുത്ത ചിലപ്പോൾ ഫിനിഷിങ് ആയിരിക്കും.
നമ്മളിനി ഇവിടെ എത്തിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫിനിഷിങ്ങിലോട്ട് വീണ്ടും എത്തി. സിമ്പിളാ. ഓക്കെ, നെക്സ്റ്റ് ലെവല് 11ാമത്തെ ലെവലാണ്. ഇതൊരു 5 മിനിറ്റ് കൊണ്ട് പറ്റുമോ നോക്കാം. ഇപ്പം കുറേ ലോങ് ആയിട്ടുണ്ട്. ഒരു 4 മിനിറ്റ്. ഗൈസ്, എഡിറ്റിങ് ഇച്ചിരി പ്രോബ്ലം ഒക്കെ വരും ഗൈസ്. അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടും കൂടി ഇരിക്കുകയാണ് ഗൈസ്. എഡിറ്റ് ക്രാക്ക്ഡ് എഡിറ്റാണ് ഗൈസ്, ക്രാക്ക്ഡ് മോഡ് എഡിറ്റ്. അങ്ങനത്തെ നമ്മളെ മാറ്റേണ്ട സാധനങ്ങളൊക്കെ കൊടുത്താൽ മതി, അത് തന്നെ മാറിയോളൂ. ഈ എഡിറ്റിന് ഒരു 7000 രൂപയാണ് മാസം. ഈ എഡിറ്റ് ഒരു ആപ്പ് എന്ന് പറയുന്നത് നമ്മളെ PS ആണ്. നമ്മളെ ഈ PS നമ്മുടെ കമ്പ്യൂട്ടർ ഇടുന്നതിനെങ്കിൽ അത് കമ്പ്യൂട്ടറിൽ PS ഇടുന്നതിന് ഏകദേശം മറ്റേ 13,000 രൂപയാണ് PS-ൽ. PS-ൽ അതിടുന്നതിന് ഒരു 12,000 രൂപയെ വരത്തുള്ളൂ ഗൈസ്. അപ്പം എല്ലാം കൂടെ ചേർത്ത് 12 നോക്കട്ടെ ഗൈസ്, 13,000 രൂപയാണ്. 13,000 രൂപ അത്ര വരത്തുള്ളൂ. 13,000 പ്ലസ് 7,000 20,000 രൂപ. ഉള്ളി 20,000 രൂപ മാസം. അല്ല, ഈ എഡിറ്റും കൂടെ ചേർത്താലേ വരത്തുള്ളൂ കേട്ടോ. ഈ എഡിറ്റ് നമ്മൾ ഒരു മാസം 30 ശരി, നമ്മളെന്നും ഇടാറുണ്ടല്ലോ. ഒരു ദിവസത്തേക്ക് ഫുൾ അവസാനമാണ്. എന്തായാലും ഒരു മാസം ഒരു 1,00,000 അടുത്തൊക്കെ വരത്തുള്ളൂ. 1,00,000 എനിക്കറിയില്ല ഗൈസ്, ഞാൻ നോക്കിയിട്ട് പറയാം ഗൈസ്, അടുത്ത വീഡിയോ പറയാം ഗൈസ്. ഇപ്പം എന്തായാലും നമ്മൾ മറ്റേ ലെവൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. 12ാമത്തെ ലെവലാണ് ഗൈസ് ഇത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ബൈ.